ഹായ്, എല്ലാവർക്കും സഞ്ചാരിയുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് പോകുന്നത് രാമേശ്വരം വരെയാണ്. രാമേശ്വരം എന്ന് പറയുമ്പോൾ ഒരു തീർത്ഥാടന സ്ഥലം കൂടിയാണ് രാമേശ്വരം. അപ്പോൾ നിങ്ങളൊക്കെ വിചാരിക്കേണ്ടാവും എന്തായാലും അങ്ങോട്ട് പോകണേന്ന്. നമ്മൾ നൻപൻ സിനിമയിലും അതേപോലെ തന്നെ ചെന്നൈ എക്സ്പ്രസ് സിനിമയിലൊക്കെ കണ്ടിട്ടുള്ളതാണ് പാമ്പൻ പാലം. ആ കടലിൻ്റെ നടുവിൽ കൂടെയുള്ള ആ നീളമേറിയ ആ റെയിൽവേ പാളം. അപ്പം അതിലൂടെയുള്ളൊരു യാത്ര ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു യാത്ര പോകുന്നത്. ഇപ്പോഴാണെങ്കിൽ നമുക്ക് കേരളത്തിൽ നിന്ന് ഡയറക്റ്റ് ട്രെയിൻ രാമേശ്വരം വരെ ഉണ്ട്. സാധാരണഗതിയിൽ രാമേശ്വരത്തേക്ക് ഡയറക്റ്റ് ട്രെയിൻ കേരളത്തിൽ നിന്ന് ഇല്ലാത്തതാണ്. ഇപ്പോൾ ഒരു സ്പെഷ്യൽ സർവീസ് തുടങ്ങിയിട്ടുണ്ട്. അത് എപ്പോഴും ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും IRCTCൻ്റെ സൈറ്റ് ചെക്ക് ചെയ്തിട്ട് വേണം, ഇതിൻ്റെ ഡീറ്റെയിൽസ് നോക്കിയിട്ട് വേണം ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ. പിന്നെ ഇതിന് ടിക്കറ്റ് ചാർജ് വരുന്നത് എറണാകുളത്തു നിന്നാണ് ഈ ഒരു ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. 180 രൂപയാണ് ജനറൽ ടിക്കറ്റ് വരുന്നത്. സ്ലീപ്പർ ബുക്ക് ചെയ്യുകയാണെങ്കിൽ ഏകദേശം 400 സംതിങ് ഒക്കെ ടിക്കറ്റ് ചാർജ് വരും. അപ്പം ഞങ്ങളെന്തായാലും ഇന്ന് പോവുകയാണ്. ഇന്ന് രാത്രി 9:30ക്കാണ്. ഞങ്ങൾ പാലക്കാട് നിന്നാണ് പോകുന്നത്. പാലക്കാട് നിന്ന് കയറും. അപ്പം നമുക്ക് എന്തായാലും ആ ഒരു യാത്ര എങ്ങനെയുണ്ടെന്ന് നോക്കാം. പിന്നെ രാമേശ്വരം വരെ മാത്രമല്ല, നമ്മൾ രാമേശ്വരത്തു നിന്നും ധനുഷ്കോടി പോകുന്നുണ്ട്. അത് അടുത്ത വീഡിയോയിലുണ്ടാവും. അപ്പം എല്ലാവരും ഈ ഒരു വീഡിയോ കാണുക. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ വഴിയെ വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. പിന്നെ ഒരു കാര്യം, ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതൊരു സുഹൃത്തുക്കളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇന്നലെ രാത്രി ട്രെയിൻ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. അപ്പം ആ ഒരു ക്ഷീണത്തിലൊക്കെ ഞങ്ങൾ നേരെ ട്രെയിനിൽ കയറി കിടന്നുറങ്ങി. ഇപ്പോൾ രാവിലെ ആയപ്പം ഇവിടെ ഒരു സ്റ്റേഷൻ കണ്ടു. ഇറങ്ങി നോക്കിയപ്പോൾ മനസ്സിലായത് രാമനാഥപുരം എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റേഷനാട്ടോ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ സ്റ്റേഷനൊന്നും ഇല്ല, ഇനി അങ്ങോട്ട് ചെറിയ ചെറിയ സ്റ്റേഷനുകളാണ്. ഇപ്പോൾ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു ചായ കുടിച്ചിരിക്കുമ്പോൾ കണ്ടൊരു കാഴ്ചയാണ്. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് വരുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു ട്രെയിനും ഇങ്ങനെ വരുന്നുണ്ട്. ഞങ്ങൾ അതും നോക്കി ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇവിടെ ഈ ട്രെയിനിൻ്റെ ഇതൊക്കെ നോക്കി നിന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ട്രെയിനിന് പോകാനുള്ള സിഗ്നൽ കിട്ടി. അപ്പോഴത്തേക്കും വേഗം നമ്മുടെ ട്രെയിനിൽ ചാടി കയറി. അങ്ങനെ നമ്മൾ നേരെ രാമേശ്വരം ലക്ഷ്യം വെച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മളിപ്പം മണ്ഡപം എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേഷനിലെത്തി. ഇവിടെ സ്റ്റോപ്പും കാര്യങ്ങളൊന്നും ഇല്ല. ഇത് നമ്മുടെ ഇന്ത്യയുടെ കരഭാഗത്തിലുള്ള അവസാനത്തെ സ്റ്റേഷനാട്ടോ ഈ മണ്ഡപം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ രാമേശ്വരം ദ്വീപിലേക്ക് എൻ്റർ ചെയ്യണം. അതായത് പാമ്പൻ പാലത്തിലൂടെ രാമേശ്വരം ദ്വീപിലേക്ക് എൻ്റർ ചെയ്യണം. അപ്പം നമ്മുടെ അവസാനത്തെ സ്റ്റേഷനാണ് ഈ മണ്ഡപം എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേഷൻ. മണ്ഡപം സ്റ്റേഷൻ കഴിഞ്ഞ് മുന്നോട്ട് കുറച്ചും കൂടി വന്നു കഴിയുമ്പോൾ നമുക്ക് രണ്ട് സൈഡിലായിട്ട് കടൽ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ നല്ല തണുത്ത കാറ്റും. ഇതിൻ്റെ നടുവിലൂടെ മെല്ലെ ആയിരിക്കും നമ്മുടെ ട്രെയിൻ ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകുക. കാരണം പാലത്തിലേക്ക് എൻ്റർ ചെയ്യാറാകുമ്പോഴത്തേക്കും വണ്ടിൻ്റെ സ്പീഡ് കുറയും. അതേപോലെ തന്നെ എൻ്റർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ പതുക്കെ ആയിരിക്കും പോവുക. ഇപ്പോൾ നമ്മുടെ എൻജിൻ ഭാഗമൊക്കെ ഫ്രണ്ടിൽ നമ്മുടെ പാലത്തിൽ കയറിയിട്ടുണ്ട്. ഇപ്പം നമുക്കവിടെ ബോർഡൊക്കെ ഒരു മഞ്ഞ ബോർഡ് കാണാൻ പറ്റും, പാമ്പൻ പാലം എന്ന് എഴുതിയേക്കുന്നത്. അതുപോലെ തന്നെ ലോകത്തിലെ ഏറ്റവും നീളമേറിയതും അസാധാരണമായ പാലം എന്ന ഒരു ബഹുമതി കൂടി ഈ ഒരു പാലത്തിനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് സൈഡിലായിട്ട് പഴയ പാമ്പൻ പാലത്തിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ ഇപ്പോഴും കാണാൻ സാധിക്കും കേട്ടോ. ഏകദേശം 1914 ഫെബ്രുവരി 24 ആദ്യത്തെ പാമ്പൻ പാലത്തിൻ്റെ നിർമ്മാണം പൂർത്തിയായത്. എന്നാൽ 1964 ഡിസംബർ 22 രാത്രിയിലുണ്ടായിരുന്ന ചുഴലിക്കാറ്റ് കാരണം ആ പാലം തകരുകയും അതേപോലെ തന്നെ മധുരയിൽ നിന്നും 115 യാത്രക്കാരുമായി ധനുഷ്കോടിയിലേക്ക് വന്ന ഒരു ട്രെയിൻ അപകടത്തിൽപ്പെടുകയും ചെയ്തിരുന്നു അന്ന്. അതിൽ കൂടുതലും അന്ന് ക്രിസ്മസ് അവധിക്ക് വന്ന വിദ്യാർത്ഥികളായിരുന്നു. അതേപോലെ തന്നെ അന്ന് TTR ആയ ആ ട്രെയിനിലുണ്ടായിരുന്നത് മലയാളിയായ നാരായണൻ നായരുമായിരുന്നു. ആ ഒരു അപകടത്തിൽ നമ്മുടെ പാമ്പൻ പാലം പൂർണ്ണമായും തകരുകയാണ് ഉണ്ടായത്. അതേപോലെ തന്നെ അതിൻ്റെ നടുവിലുള്ള ആ ഒരു സ്പാൻ, അതിന് കാര്യമായ കേടുപാടുകളൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ ആ ഒരു സ്പാൻ തന്നെയാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ പാലത്തിലും ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ ട്രെയിൻ നമ്മുടെ സ്പാനിലേക്ക് കയറിയിട്ടുണ്ട്. ഈ ഒരു ഭാഗമാണ് കപ്പലുകൾ വരുമ്പോൾ രണ്ട് സൈഡിലേക്കും ഉയർത്തുന്ന സ്ഥലം. ഇവിടെ നിന്നാണ് ഈ പാലത്തിലേക്കുള്ള സിഗ്നലും കാര്യങ്ങളൊക്കെ ട്രെയിനിന് വേണ്ടി നിയന്ത്രിക്കുന്നതൊക്കെ ഇവിടെ നിന്നാണ്.
ഇതാ ഇവിടെ നമുക്കൊരു ചെറിയൊരു ഓഫീസ് പോലത്തെ സംഭവം കാണാം. ഇവിടെ നിന്നാണ് ഈ കാര്യങ്ങളെല്ലാം ഇവർ നിയന്ത്രിക്കുന്നത്. അപ്പോൾ അവിടെ ദൂരെയായിട്ട് നമുക്ക് മീൻ പിടിക്കാൻ വന്ന കുറേ ബോട്ടുകളൊക്കെ കാണാൻ സാധിക്കും. പിന്നെ ഇവിടെ ഇതിലൂടെ പോകുമ്പോഴുള്ളൊരു പ്രശ്നം എന്ന് പറയുന്നത് നല്ല കാറ്റാണ്. കാരണം നമ്മൾ വീഡിയോ എടുക്കുകയാണെങ്കിലും ഫോട്ടോ എടുക്കുകയാണെങ്കിലൊക്കെ ഫോണാണെങ്കിലും ക്യാമറ ആണെങ്കിലും നല്ല മുറുക്ക പിടിക്കണം. കാരണം അതുപോലത്തെ കാറ്റാണ്. നമ്മുടെ ട്രെയിനാണെങ്കിൽ വളരെ പതുക്കെയാണ് ഈ ഒരു പാലത്തിലൂടെ പോകുന്നത്. പിന്നെ നമുക്ക് തൊട്ട് റൈറ്റ് സൈഡിലായിട്ട് സാധാരണ വാഹനങ്ങൾക്ക് പോകാനുള്ളൊരു പാലം കൂടി കാണാൻ സാധിക്കും. അവിടെ നിന്ന് ഒട്ടേറെ പേരെ നമുക്ക് കാണാൻ സാധിക്കും. ഈ ട്രെയിൻ ഈ പാലത്തിൽ കൂടെ വരുന്നത് കാണാനും വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടി നിൽക്കുന്ന ആൾക്കാരെ കാണാൻ സാധിക്കും. അങ്ങനെ പാലം കയറി കഴിയുന്നതോടുകൂടി തന്നെ നമ്മൾ പാമ്പൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേഷനിലേക്കാണ് എത്തുന്നത്. ഇവിടെ സ്റ്റോപ്പും കാര്യങ്ങളൊന്നുമില്ല. ഈ പാലം കയറി കഴിയുന്നതോടുകൂടി തന്നെ നമ്മുടെ ട്രെയിനിൻ്റെ ആ ഒരു സ്പീഡിൽ വരുന്ന മാറ്റം നമുക്ക് അറിയാൻ സാധിക്കും. അത്രയും നേരം മെല്ലെ വന്ന ആ ഒരു ട്രെയിൻ പിന്നെ നല്ല സ്പീഡിൽ അടുത്ത സ്റ്റേഷൻ എന്ന് പറയുന്നത് രാമേശ്വരം ലക്ഷ്യം വെച്ച് ഇങ്ങനെ പാഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അങ്ങനെ ഒരു 8:30 കൂടിയിട്ട് ഞങ്ങൾ രാമേശ്വരം എത്തിച്ചേർന്ന്. ഇനിയിപ്പോൾ ഇവിടെ നിന്നൊന്ന് ഫ്രഷ് ആവണം. ഫ്രഷായിട്ട് നമുക്ക് അടുത്തത് ധനുഷ്കോടി വരെ പോകണം. അപ്പോൾ അത് അടുത്ത വീഡിയോയിലുണ്ടാവും. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം.